ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നാലാം ക്ലാസ്, അഖ്ലാഖ്, പത്താം പാഠം. ദുനിയാവും ആഖിറവും നഷ്ടപ്പെട്ടവർ, ഇതാണ് പാഠത്തിൻ്റെ പേര്. ഈ പാഠത്തിലൂടെ നമുക്ക് എന്തൊക്കെ പഠിക്കാനുണ്ട് എന്നും ശേഷം തദ്രീബാത്തിൽ നിന്നുള്ള പഠന പ്രവർത്തനങ്ങൾ എന്തൊക്കെയെന്നും കൂടി നോക്കാം. ആദ്യമായി നമുക്ക് പാഠഭാഗം നോക്കാം. ദുനിയാവും ആഖിറവും നഷ്ടപ്പെട്ടവർ. മനുഷ്യനെ മനുഷ്യനാക്കുന്നത് ബുദ്ധിയാണ്. ബുദ്ധിയെ നശിപ്പിക്കുന്നതാണ് ലഹരി. അത് മനുഷ്യനെ മനുഷ്യനല്ലാതാക്കുന്നു. മദ്യപാനിക്ക് എന്തും പറയാം, എന്തും ചെയ്യാം, എത്ര വൃത്തികെട്ട സ്ഥലത്തും ഇരിക്കാം, കിടക്കാം. അവൻ വീട്ടിലുള്ളവരെ ദ്രോഹിക്കും, നാട്ടുകാരെ ചീത്ത വിളിക്കും, ഏത് കുറ്റവും ചെയ്യും. അവന് ബുദ്ധിയില്ലല്ലോ. അൽ ഹംറു മിഫ്താഹു കുല്ലി ശരീൻ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. മദ്യപാനിയുടെ ഇഹലോകത്തെ ശറായിയായ ശിക്ഷ 40 അടിയാണ്. പരലോക ശിക്ഷ ഏറെ കഠിനമാണ്. ലഹരി പാനീയങ്ങൾ ഉപയോഗിക്കുന്നവന് തീനത്തുൽ ഹബാലിൽ നിന്ന് കുടിപ്പിക്കുമെന്ന് അള്ളാഹു ദൃഢനിശ്ചയം ചെയ്തിരിക്കുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മതങ്ങൾ പറഞ്ഞു. തീനത്തുൽ ഹബാല് എന്താണ് എന്ന് സ്വഹാബികൾ ചോദിച്ചു. നരകവാസികളുടെ ശരീരത്തിൽ നിന്ന് വെന്തൊഴുകുന്ന ദുർജലമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറഞ്ഞു. മദ്യം പോലെ നമ്മെ നശിപ്പിക്കുന്ന പല മയക്കുമരുന്നുകളും ഉണ്ട്. കാണാൻ കൗതുകം തോന്നുന്ന ചില പാക്കറ്റുകൾ കടയിൽ നിങ്ങൾ കാണാറില്ലേ? ഒന്ന് വാങ്ങി പൊളിച്ചു നോക്കി രുചിച്ചു നോക്കാൻ ഷെയ്ത്താൻ ആഗ്രഹം ജനിപ്പിക്കും. തൊട്ടുപോകരുത്, അത് നമ്മുടെ പഠനം മുടക്കും, മനസ്സിനെ കൊല്ലും, ശരീരത്തെ തളർത്തും. ആർക്കും വേണ്ടാത്ത ഒരു മനുഷ്യ കോലമാക്കി നമ്മെ മാറ്റും. ലഹരിക്ക് അടിമപ്പെട്ടവർ ദുനിയാവും ആഖിറവും നഷ്ടപ്പെട്ടവരാണ്. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ, ആമീൻ. ഇതാണ് പാഠഭാഗത്തിൽ നമുക്ക് പഠിക്കാനുള്ളത്. ഇനി പഠന പ്രവർത്തനങ്ങൾ കൂടി നമുക്ക് നോക്കാം. പഠന പ്രവർത്തനത്തിൻ്റെ ഒന്നാമത്തെ ഭാഗം ഉത്തരം പറയാം. ചോദ്യം 1, തീനത്തുൽ ഹബാൽ എന്താണ്? ഉത്തരം, നരകവാസികളുടെ ശരീരത്തിൽ നിന്ന് വെന്തൊഴുകുന്ന ദുർജലമാണ്. ചോദ്യം 2, മനുഷ്യനെ മനുഷ്യനല്ലാതാക്കുന്ന എന്ത്? മനുഷ്യനെ മനുഷ്യനല്ലാതെ ആക്കുന്നത് എന്ത്? ഉത്തരം, ലഹരി. ചോദ്യം 3, മദ്യപാനിയുടെ ദുനിയാവിലെ ശിക്ഷ എന്ത്? ഉത്തരം, 40 അടി. പഠന പ്രവർത്തനത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം തയ്യാറാക്കാം. 1, മദ്യത്തിൻ്റെ പ്ലക്കാർഡുകൾ. 2, ഒരു മദ്യപാനിക്ക് നിങ്ങൾ നൽകുന്ന ഉപദേശം. വലിയ പാപമാണ് എന്നും പാപം അള്ളാഹു പൊറുക്കുന്നവനാണ് എന്നും അതുകൊണ്ട് പാപത്തിൽ നിന്ന് പൊറുക്കലിനെ ചോദിച്ച് ശരിയായ വഴിയിലേക്ക് കടന്നു വരാനുള്ള അവസരം ഒരുക്കി കൊടുക്കുക എന്നതാണ് അവന് നൽകാൻ പറ്റുന്ന ഏറ്റവും നല്ല ഉപദേശം. പഠന പ്രവർത്തനത്തിൻ്റെ മൂന്നാമത്തെ ഭാഗം, നിങ്ങൾ എങ്ങനെ പ്രതികരിക്കും? 1, നിങ്ങളുടെ സുഹൃത്ത് പാൻ മസാല പോലുള്ള വസ്തു ഉപയോഗിക്കുന്നതായി ശ്രദ്ധയിൽപ്പെടുന്നു. അവന് ഏറ്റവും നല്ല രീതിയിലുള്ള ഒരു ഉപദേശം നൽകുക. ഏറ്റവും വലിയ പാപമാണ് ചെയ്യുന്നത് എന്നും പാപത്തിൽ നിന്ന് കറ കളഞ്ഞുകൊണ്ട് അള്ളാഹുവിലേക്ക് മടങ്ങിയാൽ അള്ളാഹു ഏറെ പാപം പൊറുക്കുന്നവനാണ് എന്നും അള്ളാഹു നമ്മുടെ എല്ലാ കാര്യങ്ങളും ഏറ്റെടുക്കുകയും അള്ളാഹു നമ്മോട് ഏറ്റവും കൂടുതൽ സ്നേഹം കാണിക്കുകയും അനുഗ്രഹങ്ങൾ ചുരിയുകയും ചെയ്യുന്ന ഒരു പ്രത്യേകമായ വഴി നമ്മൾ കാണിച്ചു കൊടുക്കുകയും പറഞ്ഞു കൊടുക്കുകയും ചെയ്യുക. 2, നിങ്ങളുടെ കയ്യിൽ ഒരാൾ മറ്റൊരാൾക്ക് നൽകാനായി എന്തോ ഒരു പാക്കറ്റ് ഏൽപ്പിക്കുന്നു. എന്താണ് എന്ന്
ഉറപ്പ് കിട്ടിയതിന് ശേഷം മാത്രം അത് വാങ്ങുക. അങ്ങനെ ഉറപ്പ് കിട്ടിയതിന് ശേഷം മാത്രം മറ്റൊരാളെ ഏൽപ്പിക്കാൻ വേണ്ടി നമ്മൾ അത് ഏറ്റെടുക്കുക. പഠന പ്രവർത്തനത്തിൻ്റെ നാലാമത്തെ ഭാഗം അൽ ഹംറു മിഫ്താഹു കുല്ലി ശരീരീം എന്ന ഹദീസിൻ്റെ ആശയം കണ്ടെത്തുക. നിങ്ങളുടെ ക്ലാസ് മുറിയിൽ എഴുതി പ്രദർശിപ്പിക്കുക. അൽ ഹംറു മിഫ്താഹു കുല്ലി ശരീരീം, മദ്യപാനം എന്നത് എല്ലാ തിന്മയുടെയും താക്കോലാണ്. പഠന പ്രവർത്തനത്തിൻ്റെ അഞ്ചാമത്തെ ഭാഗം പോസ്റ്റർ രൂപപ്പെടുത്താം. ഷാരിബുൽ ഹംർ അഥവാ മദ്യപാനി ബുദ്ധി നശിപ്പിക്കുന്നവൻ, നാട്ടുകാരെ ചീത്ത വിളിക്കുന്നവൻ, കുടുംബത്തെ ദ്രോഹിക്കുന്നവൻ, 40 ശിക്ഷ ലഭിക്കുന്നവൻ. ഇതൊരു പോസ്റ്റർ രൂപത്തിലാക്കി നമുക്ക് മാറ്റാൻ പറ്റും. പാഠഭാഗങ്ങളൊക്കെ നല്ലതുപോലെ മനസ്സിലാക്കി പഠന പ്രവർത്തനങ്ങൾ അറബി മലയാളത്തിൽ തന്നെ എഴുതി നന്നായി പഠിക്കുക. അള്ളാഹു നമുക്ക് നാഫിയായ ഇൽമു പ്രദാനം ചെയ്യട്ടെ.